ദൈവത്തിന് സ്തുതി. എം ജി ടി വി സഭാ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ബെൻസി സന്തോഷ്. പ്രധാന വാർത്തകൾ. സഭാ സ്ഥാപനങ്ങളിൽ ജോലിക്ക് പണം കൈപ്പറ്റുന്ന പ്രവണതയെ വിശ്വാസ സമൂഹം ചെറുക്കണമെന്ന് സീറോ മലബാർ സിനഡ്. കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസ ഇനി കൊൽക്കത്ത അതിരൂപതയുടെ സഹമധ്യസ്ഥ. രാഷ്ട്രത്തെ അപകടത്തിലേക്ക് നയിക്കുന്ന ശക്തികളെ ഒരുമിച്ച് തടയണമെന്ന് ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത. വാർത്തകൾ വിശദമായി. സഭാ സ്ഥാപനങ്ങളിൽ ജോലിക്ക് പണം കൈപ്പറ്റുന്ന പ്രവണതയെ വിശ്വാസ സമൂഹം ചെറുക്കണമെന്ന് സീറോ മലബാർ സിനഡ്. സഭാ സ്ഥാപനങ്ങളിൽ ജോലിക്കും കോഴ്സുകളുടെ പ്രവേശനത്തിനും പണം കൈപ്പറ്റുന്ന പ്രവണത ശരിയല്ല എന്നും ഇത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിശ്വാസി സമൂഹം ഒറ്റക്കെട്ടായി അതിനെ ഇല്ലായ്മ ചെയ്യണമെന്നും സീറോ മലബാർ സിനഡ്. കെ സി ബി സിയുടെ നിർദ്ദേശത്തോട് ചേർന്ന് അൺഎയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർക്ക് ന്യായമായ വേതനം നൽകേണ്ടതുണ്ടെന്നും സിനഡ് ആവശ്യപ്പെട്ടു. സീറോ മലബാർ സിനഡിന്റെ പൊതുനിർദ്ദേശത്തിന്റെ വെളിച്ചത്തിൽ സഭയുടെ വിദ്യാലയ മാനേജ്മെന്റുകളിൽ പ്രവേശനത്തിനും ജോലിക്കും പണം സ്വീകരിക്കുന്ന പതിവില്ലെന്നും ദേവാലയങ്ങളിലും സഭാസ്ഥാപനങ്ങളിലും ആരോഗ്യപരവും മാനവമഹത്വം വളർത്തുന്നതുമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വൈദികരും സമർപ്പിതരും വിശ്വാസ സമൂഹവും കൈകോർത്ത് പ്രവർത്തിക്കണമെന്നും സിനഡ് ആഹ്വാനം ചെയ്തു. കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസ ഇനി കൊൽക്കത്ത അതിരൂപതയുടെ സഹമധ്യസ്ഥ. അഗതികളുടെ അമ്മയായി ലോകം വാഴ്ത്തിയ മദർ തെരേസയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയിട്ട് ഇന്നലെ ഒരു വർഷം പൂർത്തിയായി. ഇന്ന് വൈകുന്നേരം 5:30 ഹോളി റോസറി കത്തീഡ്രലിൽ അർപ്പിച്ച ദിവ്യബലി മധ്യേ ആർച്ച് ബിഷപ്പ് തോമസ് ഡിസൂസ വിശുദ്ധ മദർ തെരേസയെ കൊൽക്കത്ത അതിരൂപതയുടെ സഹമധ്യസ്ഥയായി പ്രഖ്യാപിച്ചു. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ പദവിയിലേക്ക് അവരെ ഉയർത്തുന്നതിനുള്ള നടപടികൾ സാധാരണയായി 5 ശേഷമാണ് നടത്തപ്പെടുന്നത്. എന്നാൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മദർ തെരേസയെ 2003 ഒക്ടോബർ 19 വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. മോണിക്ക ബസ്ര എന്ന സ്ത്രീയുടെ വയറ്റിലെ ട്യൂമർ മദറിന്റെ മധ്യസ്ഥതയാൽ സൗഖ്യമായതിനാലാണ് മദറിനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത്. 2015 ഡിസംബറിൽ ബ്രസീലിയൻ പൗരനായ മാർസീലിയോയുടെ തലച്ചോറിലെ ട്യൂമർ മദറിന്റെ മധ്യസ്ഥതയാൽ സൗഖ്യം ലഭിച്ചതിനെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ മദർ തെരേസയെ വിശുദ്ധയാക്കുവാനുള്ള നടപടികൾക്ക് അനുമതി നൽകുകയായിരുന്നു. രാഷ്ട്രത്തെ അപകടത്തിലേക്ക് നയിക്കുന്ന ശക്തികളെ ഒരുമിച്ച് തടയണമെന്ന് ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത. രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും മതസാഹോദര്യത്തെയും അപകടത്തിലാക്കുന്ന ഛിദ്രശക്തികൾ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് നിന്ന് തടയണമെന്ന് ഡോക്ടർ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത. മാർത്തോമ സഭ ത്രിദിന പ്രതിനിധി മണ്ഡലം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അക്രമരാഹിത്യത്തിന്റെ സമരമാർഗത്തിലൂടെ നേടിയ സ്വാതന്ത്ര്യം നിതാന്ത ജാഗ്രതയോടെ സംരക്ഷിക്കേണ്ട ചുമതല ഓരോ ഭാരതീയനുമുണ്ട്. എന്നാൽ അക്രമരാഷ്ട്രീയം നാടിന്റെ മഹത്തായ ശോഭ തന്നെ കെടുത്തുകളയുന്നു. ഇതിനെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ഒരുമിച്ച് തടയണമെന്ന് മെത്രാപ്പൊലീത്ത പറഞ്ഞു. ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പൊലീത്തയും മറ്റു ബിഷപ്പുമാരും യോഗത്തിൽ പങ്കെടുത്തു. പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് മർത്താമറിയം യാക്കോബായ സുറിയാനി പള്ളിയിലെ 8 നോമ്പ് തിരുനാളിനോടനുബന്ധിച്ച് നടന്ന റാസ ഭക്തി നിർഭരമായി. ഉച്ചയ്ക്ക് 12 ആരംഭിച്ച റാസയിൽ 10,000 പങ്കെടുത്തത്. 200-ൽ പൊൻവെള്ളി കുരിശുകളും 10,000-ൽ മുത്തുക്കുടകളും തീർത്ഥാടകരുടെ ഉച്ചസ്വരത്തിലുള്ള പ്രാർത്ഥനകളും 3.5 കിലോമീറ്ററിലധികം നീളമുണ്ടായിരുന്ന റാസയ്ക്ക് മാറ്റുകൂട്ടി. ആത്മരതിയിൽ നിന്ന് പുറത്തുകടക്കാനും മറ്റുള്ളവരെ നോക്കാനും ഫ്രാൻസിസ് മാർപ്പാപ്പ. പോൾ ആറാമൻ ഹാളിൽ കാത്തലിക് ഷാലോം കമ്മ്യൂണിറ്റി അംഗങ്ങളായ യുവജനങ്ങളോട് സംസാരിക്കുകയായിരുന്നു പാപ്പ. അവനവനിലേക്ക് തന്നെ നോക്കുന്ന ആത്മരതി എന്ന ആധുനിക യുഗ സംസ്കാരത്തെ ഒരു അസുഖമായിട്ടാണ് പാപ്പ വിശേഷിപ്പിച്ചത്. മറ്റുള്ളവരെ അവഗണിക്കുകയും തന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ചെയ്യുക എന്ന ആത്മരതി ഇന്ന് കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് പ്രദാനം ചെയ്യുന്നത് വിഷാദമാണ്. മറ്റുള്ളവരെക്കാൾ സൗന്ദര്യമുള്ളവരാകാനും മെച്ചപ്പെടാനും നാം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്നതാണിത്. സ്വയം കേന്ദ്ര പ്രധാനമാകുന്ന വിചാരങ്ങളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും പുറത്തു കടന്നിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്നതിനും അവരെ ആരോഗ്യപരമായി സഹായിക്കുന്നതിനും കഴിയത്തക്ക വിധത്തിലുള്ള മനോഭാവത്തിലേക്ക് ശ്രദ്ധ തിരിക്കുക. എന്നാലേ നമ്മെ മാത്രം കാണുന്ന ഇത്തരം കണ്ണാടികൾ ഉടച്ചു കളയുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ പിതാവ് വ്യക്തമാക്കി. ഒരു ചെറിയ ഇടവേള.
വാർത്തകൾ തുടരുന്നു. പുതിയ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത അൽഫോൻസ് കണ്ണന്താനത്തിന് ആശംസകൾ നേർന്ന കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ മാത്യു അറക്കൽ. ഏറ്റെടുത്ത സേവന മേഖലകളിലെല്ലാം മികവ് തെളിയിച്ച ഭരണാധികാരിയായ അൽഫോൻസ് കണ്ണന്താനം ഭരണ നൈപുണ്യമുള്ള നേതാവാണെന്നും കോട്ടയം ജില്ലാ കളക്ടറായിരിക്കെ കോട്ടയം നഗരത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യ നഗരമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നും ബിഷപ്പ് പറഞ്ഞു. കാഞ്ഞിരപ്പള്ളി MLA ആയിരുന്നപ്പോൾ കാഞ്ഞിരപ്പള്ളി സിവിൽ സ്റ്റേഷൻ ഉൾപ്പെടെ മണ്ഡലത്തിലെ ഒട്ടേറെ കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുകയും ഡൽഹി ഡെവലപ്മെന്റ് കമ്മീഷണറായിരുന്നപ്പോൾ കയ്യേറ്റക്കാർക്കെതിരെയും അഴിമതിക്കാർക്കെതിരെയും ധീരമായി നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. ടൂറിസം മന്ത്രി എന്ന നിലയിൽ ഭാരതത്തിനും കേരളത്തിനും ഒട്ടേറെ സംഭാവനകൾ നൽകാനും വിപ്ലവകരമായ പല മാറ്റങ്ങൾക്കും തുടക്കം കുറിക്കാനും പുതിയ മന്ത്രിക്ക് കഴിയുമെന്ന് മാത്യു അറക്കൽ പ്രത്യാശിച്ചു. മിഷൻ ലീഗ് സ്ഥാപകൻ ജോസഫ് മാലിപ്പറമ്പിൽ അച്ഛന്റെ ചരമവാർഷികാചരണവും മിഷൻ ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗവും കോട്ടയം ആർപ്പുക്കര ചെറുപുഷ്പം ദേവാലയത്തിൽ. ശനിയാഴ്ച രാവിലെ 9:30 ആരംഭിക്കുന്ന ചടങ്ങിൽ സംസ്ഥാനത്തെ എല്ലാ കത്തോലിക്ക രൂപതകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ സംബന്ധിക്കും. മൂവാറ്റുപുഴ മലങ്കര കത്തോലിക്ക രൂപത ബിഷപ്പ് എബ്രഹാം മാർ യൂലിയോസ് മുഖ്യാതിഥിയായിരിക്കും. 1947 ഒക്ടോബർ 3 ഭരണങ്ങാനം അൽഫോൻസ നഗറിലാണ് മിഷൻ ലീഗ് സംഘടന ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സുബോധന പാസ്റ്ററൽ സെന്ററിൽ ദൈവശാസ്ത്ര ഡിപ്ലോമ കോഴ്സ് ഇന്ന് ആരംഭിക്കും. അങ്കപ്പാലി സുബോധന പാസ്റ്ററൽ സെന്റർ ആലുവ പോണ്ടിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തിയോളജി ആൻഡ് ഫിലോസഫിയുമായി അഫിലിയേറ്റ് ചെയ്ത് സംഘടിപ്പിക്കുന്ന 9 മാസം ദൈർഘ്യമുള്ള ദൈവശാസ്ത്ര ഡിപ്ലോമ കോഴ്സ് ഇന്ന് ആരംഭിക്കും. അൽമായർക്കും സമർപ്പിതർക്കും പങ്കെടുക്കാം. ബൈബിൾ വിജ്ഞാനീയം, സഭാചരിത്രം, സഭാനിയമം, പൗരസ്ത്യ ദൈവശാസ്ത്രം, ആരാധനാക്രമം തുടങ്ങിയ വിഷയങ്ങളാണ് കോഴ്സിൽ. സെമിനാരി പ്രൊഫസർമാർ തയ്യാറാക്കിയ മലയാളത്തിലുള്ള ടെക്സ്റ്റ് ബുക്കുകളെ ആധാരമാക്കിയാണ് ക്ലാസുകൾ. ബുധനാഴ്ചകളിൽ വൈകുന്നേരം 6 മുതൽ 8:30 വരെയാണ് ക്ലാസുകൾ. കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് പോണ്ടിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 9400092982 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സഭാസ്ഥാപനങ്ങളിൽ ജോലിക്ക് പണം കൈപ്പറ്റുന്ന പ്രവണതയെ വിശ്വാസ സമൂഹം ചെറുക്കണമെന്ന് സീറോ മലബാർ സിനഡ്. കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസ ഇനി കൊൽക്കത്ത അതിരൂപതയുടെ സഹമധ്യസ്ഥ. രാഷ്ട്രത്തെ അപകടത്തിലേക്ക് നയിക്കുന്ന ശക്തികളെ ഒരുമിച്ച് തടയണമെന്ന് ജോസഫ് മാർത്തോമ മെത്രാപ്പോലിത്ത. ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. അടുത്ത സഭാ വാർത്തകൾ ശനിയാഴ്ച രാത്രി 8:30. ദൈവത്തിന് സ്തുതി.